ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ കലഹത്തിന്റെ കാരണങ്ങൾ വളരെ നിസ്സാരമാണെങ്കിലും അത് പലപ്പോഴും കൊലപാതകത്തിൽ വരെ കലാശിക്കാറുമുണ്ട്. എന്നാൽ വളരെ തീർത്തും വിചിത്രവുമായ ഒരു സംഭവമാണ് ഇവിടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് ദേഷ്യം വന്നതിനെ തുടർന്ന് ഭർത്താവിന്റെ ജനനേന്ദ്രിയം അടിച്ചു തകർക്കുകയാണ് ചെയ്തത്. കാരണം വളരെ നിസ്സാരമാണ് എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. ചനിത എന്ന യുവതിയാണ് ഭർത്താവ് ബൂഞ്ചിയു മൂസീട്ടനെ മർദ്ദിച്ചത്. തായ്ലൻഡിലെ ബുരിറാമിൽ നിന്നുള്ള ഒരു വ്യക്തിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഒരു നീണ്ട ദിവസത്തെ ജോലിക്ക് ശേഷം ഭാര്യ വീട്ടിലെത്തിയപ്പോൾ മേശപ്പുറത്ത് ഭക്ഷണം കാണുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അവളുടെ പങ്കാളി മദ്യപിക്കാൻ സുഹൃത്തുക്കളുമായി പോയതാണെന്ന് അവൾ മനസ്സിലാക്കി. ഭാര്യയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭർത്താവ് മറന്നുപോവുകയും ചെയ്തു. ഭക്ഷണം പാകം ചെയ്യാത്തതിന് കുബുതിയായ ഭാര്യ ഭർത്താവിന്റെ ജനനേന്ദ്രിയം അടിച്ചു തകർക്കുകയാണ് ചെയ്തത്. ഭർത്താവിന് സംഭവത്തെ തുടർന്ന് 17 സ്റ്റിച്ചുകൾ വേണ്ടി വന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഭാര്യയിൽ നിന്നും കുറച്ചു നാളത്തേക്ക് പിരിഞ്ഞു ജീവിക്കാൻ ഭർത്താവ് തീരുമാനിച്ചിട്ടുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്നതിന് പകരം സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കാൻ തീരുമാനിച്ചതിന് ദേഷ്യപ്പെട്ട ഭാര്യ തന്റെ ഭർത്താവിന്റെ ജനനേന്ദ്രിയം മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ആയുധം കൊണ്ട് തകർക്കുകയായിരുന്നു. രോക്ഷാങ്കുലിയായ 43-കാരിയായ സ്ത്രീ ഭർത്താവിനെ ഉപദ്രവിച്ച് വേദനാജനകമായ ഒരു പാഠം പഠിപ്പിക്കുകയായിരുന്നു. 21 വർഷമായി തന്റെ ഒപ്പമുള്ള ഭാര്യ ഇങ്ങനെ ചെയ്തത് വളരെ വേദനാജനകമായിരുന്നുവെന്നും ഭർത്താവ് ബൂഞ്ചിയു പറഞ്ഞു. കരിവ് ശേഖരിക്കുന്ന ജോലിയായിരുന്നു ചനിത ചെയ്തിരുന്നത്. ജോലി കഴിഞ്ഞ ചനിത വീട്ടിലേക്ക് മടങ്ങിയതിനു ശേഷമായിരുന്നു സംഭവം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. വാക്കുതർക്കങ്ങൾ പലപ്പോഴും അടിപിടിയിൽ കലാശിക്കാറുമുണ്ട്. എന്നാൽ വളരെ വിചിത്രമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതേസമയം നവവരനെ തട്ടിക്കൊണ്ടുപോയ ശേഷം നവവധുവിന്റെ വീട്ടുകാർ ജനനേന്ദ്രിയം അടിച്ചു തകർത്ത വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മലപ്പുറത്താണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. വിവാഹബന്ധം വേർപെടുത്തി മുത്തലാഖ് ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. വിവാഹശേഷം ഭാര്യയുമായി അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. ഇത് പരിഹരിക്കാൻ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തട്ടിക്കൊണ്ടുപോകലും മർദ്ദനവും നടന്നത്. ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരനായ ഇയാളെ അവിടെ നിന്നാണ് ഭാര്യയുടെ ബന്ധുക്കൾ തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഭാര്യ വീട്ടിലെത്തിച്ച ശേഷമായിരുന്നു മർദ്ദനം. വിവാഹമോചനത്തിനായി മുത്തലാഖ് ചൊല്ലണമെന്ന ആവശ്യം നിരാകരിച്ചതോടെയാണ് ക്രൂരമായ മർദ്ദനം തുടങ്ങിയത്. സുഹൃത്തുക്കൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തിയതോടെയാണ് ഇയാളെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.